വിചിത്രമായ കുറച്ച് ജീവികളെയും അവയുടെ പ്രത്യേകതയും നമുക്ക് പരിചയപ്പെടാം. ഇവയിൽ എത്ര ജീവികളെ നിങ്ങൾക്കറിയാമെന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. കണ്ടാൽ മുള്ളൻപന്നിയെ പോലെയിരിക്കുന്ന ഈ ജീവിക്ക് ചർമ്മത്തിന് കീഴെ ശരീരത്തിൻ്റെ അതേ നീളത്തിലുള്ള പേശികളുണ്ട്. അപകടത്തിലായിരിക്കുമ്പോൾ അവർക്ക് ഈ പേശികളെ ഒരു സ്ട്രിംഗ് പോലെ ചുരുക്കാനും അതുവഴി പ്രതിരോധം സൃഷ്ടിക്കാനും കഴിയുന്നു. ഇവയുടെ പേരാണ് ഹെഡ്ജ് ഹോഗ്. ജീവനുള്ള ഫോസിലുകൾ എന്നറിയപ്പെടുന്ന ഈ ജീവികൾ ജുറാസിക് കാലഘട്ടത്തിൽ തന്നെ ഈ രൂപം കൈവരിച്ചു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കുതിരയുടെ ലാടത്തിൻ്റെ രൂപത്തിലുള്ള ഈ ഞണ്ടുകളെ ഹോഴ്സ് ഷൂ ക്രാബ് എന്നറിയപ്പെടുന്നു. ഈ ചിത്രശലഭങ്ങളുടെ ചിറകിൻ്റെ നീളം 4.5 ഇഞ്ച് വരെ ഉണ്ടാകും. പ്രായപൂർത്തിയായ ഈ ചിത്രശലഭങ്ങൾക്ക് വായ ഉണ്ടാകുന്നതല്ല, അതിനാൽ ഭക്ഷണം കഴിക്കാനും കഴിയില്ല. കാറ്റർപില്ലർ ആയിരുന്ന സമയത്ത് അവ കഴിക്കുന്ന ഭക്ഷണമാണ് ഈ സമയത്ത് ഇവയുടെ ജീവൻ നിലനിർത്തുക. ഇണ ചേരുന്നതിന് ഒരാഴ്ച മാത്രമാണ് ഇവയ്ക്ക് ആയുസ്സുണ്ടാവുക. ഇവയുടെ പേരാണ് ലൂണ മോത്ത്. ഭയപ്പെടുത്തുന്ന പേരാണെങ്കിലും വിഷമുള്ള ഈ ജീവികൾ മനുഷ്യന് ഉപകാരപ്രദമാണ്. ഇവയുടെ ഉമിനീരിൽ കാണപ്പെടുന്ന പ്രോട്ടീനെ ആസ്പദമാക്കി ശാസ്ത്രജ്ഞർ ടൈപ്പ് 2 പ്രമേഹം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു മരുന്ന് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പല്ലിവർഗത്തിൽപ്പെട്ട ഇവയുടെ പേരാണ് ഗില മോൺസ്റ്റർ. മറ്റ് കഴുകന്മാരെപ്പോലെ തന്നെ ഇവയ്ക്കും തൂവലുകളില്ലാത്ത തലയും കഴുത്തുമാണ് ഉള്ളത്. പരുന്തുവർഗത്തിൽപ്പെട്ട ഇവയുടെ പേരാണ് കാലിഫോർണിയ കോണ്ടർ. വളരെ ശുദ്ധമായ വെളുത്ത നിറമുള്ള ഈ ജീവികളുടെ തൊലി വളരെയധികം വിലപ്പെട്ടതാണ്. പഴയകാലത്ത് ഇംഗ്ലണ്ടിലെ റോയൽ അംഗങ്ങൾക്ക് മാത്രമാണ് ഇവയുടെ തൊലി ധരിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നത്. ഈ ജീവിയുടെ പേരാണ് എർമൈൻ. പരുന്ത് മുതൽ സിംഹങ്ങൾ വരെയുള്ള ജീവികളുടെ പ്രധാന ഇരയാണ് ഇവ. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഇവയുടെ പ്രധാന പ്രതിരോധമാണ് ഇവയുടെ കുതിച്ചുള്ള ചാട്ടം. 10 അടി ഉയരത്തിലും 33 അടി വരെ നീളത്തിലും ഇവയ്ക്ക് ചാടാനാകും. ഈ ജീവികളുടെ പേരാണ് ഇംപാലാസ്. 40 പൗണ്ട് വരെ ഭാരം വരുന്ന ഈ ജീവികൾക്കാണ് പൂച്ചവർഗത്തിൽ ഏറ്റവും വലിയ ചെവികളുള്ളത്. ഇവയുടെ തലയുടെയും ചെവിയുടെയും വലിപ്പത്തിൻ്റെ അനുപാതം നമുക്കാണുണ്ടായിരുന്നെങ്കിൽ നമ്മളുടെ ചെവി അത്താഴപാത്രങ്ങളെക്കാളും വലിപ്പമുണ്ടായിരുന്നേനെ. ഇവയുടെ പേരാണ് സെർവൽ. വലിപ്പത്തിലും രൂപത്തിലുമുള്ള വലിയ വ്യത്യാസം കണക്കിലെടുക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും ആനയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഒരാളാണ് ഈ ജീവികൾ. ഇവയുടെ പേരാണ് ഹൈറാക്സ്. ഇവയിലെ ആൺകുരങ്ങുകൾക്ക് മാത്രമാണ് നീളത്തിലുള്ള ഈ മൂക്കുകളുള്ളത്. ഇവ ഉച്ചത്തിൽ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തെ പ്രതിധ്വനിപ്പിക്കാൻ വേണ്ടി ഈ മൂക്കുകൾ സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇവയുടെ പേരാണ് പ്രോബോസ്കിസ് മങ്കി. ഈ ജീവികൾക്ക് ഒരു പ്രതിരോധ കൗശലമെന്ന നിലയിൽ ശത്രുക്കളെ ആശ്ചര്യപ്പെടുത്താൻ അതിൻ്റെ കഴുത്തിൽ പാളികളായുള്ള ചർമ്മം ഉയർത്താനുള്ള കഴിവുണ്ട്. പല്ലിവർഗത്തിൽപ്പെട്ട ഇവയുടെ പേരാണ് ഫ്രിൽഡ് ലിസാർഡ്. വളരെ ഭംഗിയുള്ളതും നീളമുള്ളതുമായ വാൽത്തൂവലുള്ള പക്ഷിയാണ് ഇത്. ചില ആൺപക്ഷികളുടെ തൂവലിന് 3 അടി വരെ നീളമുണ്ടാകും. ഇവയുടെ പേരാണ് ബേർഡ് ഓഫ് പാരഡൈസ്. കണ്ടാൽ പൂക്കളോട് സാമ്യമുണ്ടെങ്കിലും ഇവ കടൽ ജീവികളാണ്. മത്സ്യങ്ങളും മറ്റ് കടൽ ജീവികളുമാണ് ഇവയുടെ പ്രധാന ഇരകൾ. വേട്ടയാടാൻ വേണ്ടി ഇവ കുത്തുന്ന നെമറ്റോസിസ്റ്റുകൾ ഉപയോഗിക്കുന്നു. ഇവയുടെ പേരാണ് സീ അനിമോൺ. മുഖത്ത് ആകർഷകമായ വലിയ മീശയുള്ള ഈ ജീവിയുടെ ജന്മദേശം തെക്ക് പടിഞ്ഞാറൻ ആമസോൺ നദീതടമാണ്. മുഖത്ത് വലിയ മീശയുണ്ടായിരുന്ന ജർമ്മൻ ചക്രവർത്തിയായ വില്യം രണ്ടാമൻ്റെ പേരാണ് ഇവയ്ക്ക് ഇട്ടിരിക്കുന്നത് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ജീവിയുടെ പേരാണ് ടാമറിൻ. കുരങ്ങ് വർഗത്തിൽപ്പെട്ട ഈ ജീവികളുടെ ആൺവിഭാഗത്തിന് മുഖത്തും പിൻവശത്തും വർണ്ണാഭമായ അടയാളങ്ങളുണ്ട്. ഇണയെ ആകർഷിക്കാൻ വേണ്ടി ഇത് ഇവയെ സഹായിക്കുന്നു. ഇവയുടെ പേരാണ് മാൻഡ്രിൽ. സ്ലങ് ബിയർ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ എന്നും അറിയപ്പെടുന്ന കരടിവർഗത്തിൽപ്പെട്ട ഈ ജീവികൾക്ക് അവയുടെ ഇരട്ടി വലുപ്പമുള്ള എതിരാളികളെ എതിർത്ത് തോൽപ്പിക്കാനുള്ള കഴിവുണ്ട്. ഈ ജീവികൾ
വോൾവറൈൻ എന്ന് അറിയപ്പെടുന്നു. ഈ ജീവികൾ കഴിച്ച് ദഹിച്ച് പുറന്തള്ളുന്ന കാപ്പിക്കുരു അവശിഷ്ടം കൊണ്ടാണ് കോപ്പി ലുവാക് എന്ന പ്രത്യേക കാപ്പി ഉണ്ടാക്കുന്നത്. ഇതിന് 1 പൗണ്ടിന് 100 കണക്കിന് ഡോളർ വിലമതിക്കുന്നു. ഈ ജീവിയുടെ പേരാണ് സിവെറ്റ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.